ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ അല്ലേ. അപ്പോൾ ഞാനൊരു യാത്ര പോകാന്ന് വെച്ചു. യാത്ര എന്ന് വെച്ചാൽ വലിയ യാത്ര ഒന്നുമല്ല, വീടിൻ്റെ അവിടെ പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ ആ പുഴയിൽ ഒരു യാത്ര എങ്ങനെയാണെന്ന് വെച്ചാൽ വഞ്ചിയിലാണ്. വഞ്ചിയിൽ പോവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. അപ്പോൾ നമ്മൾ വഞ്ചിയിൽ പോവാണ്. അപ്പോൾ ആദ്യം കെട്ടേ വഞ്ചിയുടെ അപ്പം നമുക്ക് പോവാം. Take it all back, hate the things that you said, 'cause I wish you didn't mean it. I'm under attack, running far, far away, and I'd rather keep my distance from you. You don't gotta lie to me to get through. Push and pull me off into the deep and let's pretend that nothing ever happened on that night. തുഴഞ്ഞിപ്പോ അക്കരൊക്കെ എത്താറായിണ്ട്. ഒന്ന് കാണിച്ചെടുത്താ ആ ഭാഗമൊക്കെ എത്താറായിണ്ട്. ഇവിടെ നൈസ് വ്യൂ ആണ് പറഞ്ഞ പോലെ. സംഭവം നമ്മളിപ്പോ വണ്ടിയുമൊക്കെ പോണാട്ടി നല്ല ഒരു ത്രില്ലാണ് വഞ്ചിയിൽ പോകാൻ വെച്ചാല്. കൂടുതൽ പേർക്ക് വഞ്ചിയിലൊക്കെ പോവാന് പേടിയാണ്, കാരണം വെള്ളം അങ്ങനെ കാരണം. പക്ഷെ നൈസ് വൈബാണ് വഞ്ചിയിലൊക്കെ പോവാന്ന് വെച്ചാല്. And it's eating me alive all of the time, so I'd rather keep my distance from you. You don't gotta lie to me to get through. Push and pull me off into the deep and let's pretend that nothing ever happened on that night. നമ്മളെ യാത്ര ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് കുറെ ഹൗസ് ബോട്ടിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഭാഗത്തുനിന്ന് കാണിച്ചെടുത്ത് ആ ഭാഗത്തു നിന്നാണ് വരാ. ഇവിടുന്ന് എൻഡാവും കാണിച്ചെടുത്ത്, ഇവിടുന്ന് എൻഡാവും. ഇവിടെ കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഹൗസ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് ഏരിയയാണ് ഈ ഭാഗം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay?